കൽപ്പാന്തകാലത്തിന്റെയും നഷ്ടസ്വർഗ്ഗങ്ങളുടെയും പ്രിയപ്പെട്ട പാട്ടുകാരൻ ശ്രീ വിദ്യാധരൻ മാസ്റ്റർ അദ്ദേഹമാണ് ഈ പൊന്നോണനാളിൽ സംഗീത സമാഗമത്തിന്റെ അതിഥി ക്ഷണിക്കാം നമുക്ക് അദ്ദേഹത്തെ തെല്ലും ഔപചാരികതയില്ലാതെ ശ്രീ വിദ്യാധരൻ മാസ്റ്റർ ഓണാശംസ. ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ റെഗുലറായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ഓണപ്പാട്ടുകൾ. അപ്പോൾ ഓരോ ഓണം വരുമ്പോഴും നമ്മളിങ്ങനെ മാസ്റ്റർ ഓർക്കും മാസ്റ്റർ ഓണപ്പാട്ടുകളിലൂടെ. ഇപ്പോൾ പഴയതുപോലെ ഓണപ്പാട്ടുകളൊന്നും ഇല്ല, ആൾക്ക് ഓണപ്പാട്ടൊന്നും ഉണ്ടാക്കുന്നില്ല ആരും ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ കാലം അതിനനുകൂലമല്ല. ഓണസമയത്ത് പാട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ളൊരു സമയമുണ്ടായിരുന്നു. ഈ പറഞ്ഞത് ശരിയാണ്. ആ മാസ്റ്റർ പറയുന്ന പോലെ കാസറ്റിലെ പാട്ടല്ല ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഓണപ്പാട്ടുകൾ ഉണ്ടാവും. ഒരുപാട് അല്ല, കാസറ്റ് എന്ന് പറഞ്ഞാൽ സിഡി ആണെങ്കിലും ഓണക്കാലത്ത് നമ്മൾ ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. റെഗുലറായിട്ട് എല്ലാ കൊല്ലവും. ഇപ്പം അങ്ങനെ ഒരു ഓണസമയത്ത് പാട്ടുണ്ടാക്കുന്നത് വളരെ കുറഞ്ഞു. ഓണസമയത്ത് എന്തുകൊണ്ടാണ് അത് നമുക്ക് നഷ്ടമാവുന്നത്? ഓണപ്പാട്ടുകളോടുള്ള കമ്പം കുറഞ്ഞോ ആളുകൾക്ക്? അങ്ങനെയല്ല, നമ്മുടെ സംസ്കാരത്തിൽ ജനങ്ങൾക്ക് ഇപ്പോൾ അതൊന്നും ആവശ്യമില്ലാത്ത രീതിയാണ്. നമ്മുടെ മലയാളത്തിൻ്റെ പൈതൃകം ഈ ഓണം എന്ന വിശേഷമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഉള്ള ആൾക്കാർക്ക് അത് അങ്ങനെ വളരെ കുറവേ ഉള്ളൂ ആ ചിന്ത. ഇന്ത്യക്ക് പുറമേക്ക് പോയാലാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. എൻ്റെ ചെറിയ അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഈ പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന കർക്കിടകം മുതലുള്ള ഓണത്തിൻ്റെ വരവേൽക്കലൊക്കെ ഉണ്ടല്ലോ, അത് ഇന്ന് ഏത് സമയത്തും നമ്മുടെ നാട്ടിൽ നിന്നും മാഞ്ഞു പോയിരിക്കുക. കർക്കിടകാലത്തിലേ തുടങ്ങും ഓണാഘോഷം. കർക്കിടകം മുതൽ നമുക്ക് ഈ ഓണത്തിൻ്റെ വരവായി. കർക്കിടക മാസത്തിൽ ഈ ഇല്ലെന്നറ, അതായത് കതിര് കെട്ടുന്നൊരു സമ്പ്രദായമുണ്ട്, അത് മുതൽ തുടങ്ങി പിന്നെ ഓണക്കാലത്തേക്കുള്ള വരവേൽപ്പയാണ് അത്. അന്ന് മുതൽ ഓണം ആഘോഷമായി നമുക്ക്. അങ്ങനെയാണ് പതിവ്. വർഷങ്ങൾക്ക് മുമ്പ് നെല്ലും വയലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നെല്ല് കതിര് കിട്ടാനില്ല. കതിരൊക്കെ വലിയ പൊന്ന് വിലയ്ക്ക് കിട്ടുക, അത് ബിസിനസ്സാക്കുക, ഇല്ലല്ലോ കൃഷി. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഈ കതിര് കിട്ടാൻ വേണ്ടി ആൾക്കാർ പാഞ്ഞു നടക്കുക, ചില ചില ആൾക്കാർ. അപ്പം അങ്ങനെ ഓരോ അമ്പലങ്ങളിൽ കതിര് ഇല്ല നിറക്കുക, അങ്ങനെയൊക്കെയുള്ള ആചാരങ്ങൾ ഇപ്പം കുറച്ചുണ്ട്. മാസ്റ്ററെ ചെറിയ ഓർമ്മകളുണ്ടോ? എൻ്റെ ഓർമ്മകളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. പണ്ട് ഒരു 25-30 കൊല്ലം മുമ്പൊക്കെ ഓണം എന്ന വിശേഷം എന്തൊരു മനോഹരമായൊരു സങ്കല്പമാണ്. ഇന്ന് അതല്ലല്ലോ. ഇന്നൊക്കെ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുക, പൂക്കൾ, ഈ പൂ പറിക്കാനൊന്നും പോകുന്ന സമ്പ്രദായം ഇല്ല. പൂക്കളൊക്കെ റെഡിമെയ്ഡ് കിട്ടും. റെഡിമെയ്ഡ് പൂക്കളാണ്, പ്ലാസ്റ്റിക് വാഴല്ല കിട്ടും. അങ്ങനെയുള്ള കാലഘട്ടം മാഞ്ഞു പോയതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഓണപ്പാട്ടുകൾ എന്ന് പറയുമ്പോൾ പുതിയ തലമുറയിൽ ഇപ്പോൾ ഒരു 10-15 കൊല്ലമെങ്കിലായിട്ടുണ്ടോ അതൊക്കെ അന്യം നിന്നു. നെല്ലും പോയി, തെങ്ങ് പോയി, അല്ല കേരളത്തിൽ നിന്ന് കേരം പോയി, ഒക്കെ പോയി. ഇപ്പോൾ തമിഴ്നാട്ടിലാണ് തെങ്ങ് മുഴുവൻ വളരെ, നമുക്ക് ഓണവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും തിരക്കാണ്. ഈ തിരക്കനുസരിച്ചുള്ള സംഗീതത്തിന് തിരക്കായി. മാസ്റ്റർ ആദ്യം ഈ തരങ്കിണിയുടെ ഓണപ്പാട്ടുകളല്ലേ ആദ്യം ചെയ്യുന്നത്? ആദ്യം ചെയ്ത് ഗ്രാമീണ ഗാനങ്ങൾ, ഫസ്റ്റ് ചെയ്ത് ഗ്രാമീണ ഗാനങ്ങൾ. തരങ്കിണിയുടെ മുല്ലനേഴി ഞാൻ കൂടി ചെയ്ത ഗ്രാമീണ ഗാനം. അത് യേശുദാസൻ സുജാതയെ പാടിയിട്ടുള്ളത്. ആ ശരി. വളരെ അന്ന് ചിത്ര പാടി തുടങ്ങിയിട്ടില്ല തോന്നുന്നു. ഇല്ല, അപ്പം അന്നൊക്കെ ബേബി സുജാത. ബേബി സുജാതയാണ്. നല്ല കാലഘട്ടത്തിലാണ്. അപ്പോൾ ആയി. അത് ഗ്രാമീണ ഗാനങ്ങൾ. അത് ഏതൊക്കെയായിരുന്നു മാസ്റ്റർ പാട്ടുകൾ? അത് മലയാള പാട്ടുകൾ. അത് ഗ്രാമീണ ഗാനങ്ങൾ എന്ന് പേര്. ആ ഒക്കെ മലയാളത്തിൻ്റെ ഈ സംസ്കൃതം ഇല്ലാതെ മലയാളത്തിലുള്ള കവിത. ആ ശരി. ഭാസ്കര മാഷൊക്കെ എഴുതുന്ന ആ ശൈലിയിൽ എഴുതാ. മലയാള തനിമയുള്ള വാക്കുകൾ കൊണ്ട്, വാക്കുകളെ കൊണ്ട് ഉണ്ടാക്കിയ പാട്ടുകളാണ് ആ പാട്ടുകളൊക്കെ. അത് നല്ല ആൾക്കാർ ഇന്നും ഇഷ്ടപ്പെടുന്ന പാട്ടുകളാണ്. കേക്കെ മരത്തെ മലമേലെ കേൾക്കുന്നൊരു തമരടി, തർത്തമാനം വെളുപ്പിക്കും കതിരോൻ്റെ ചിറകൾ. അതിലത്തെ ഫസ്റ്റ് പാട്ടായിരുന്നു. രാമായണ വിവരങ്ങളൊക്കെ ധാരാളം കേട്ടിട്ടുള്ള. ഇല്ലം നിറ വല്ല, അത് സുജാത പാടിയിട്ടുള്ള. ഇല്ലം നിറ വല്ലം നിറ വട്ടി നിറ തൊട്ടി നിറ ചിങ്ങത്തിരുവോണത്തിന് പൊൻകതിരേവാ. സുജാത പാടിയുള്ളത്. പാണ്ഡ്യാലക്കടവും വിട്ട് പാട്ടും കൂത്തും താളവുമിട്ട് പടകുട്ടി പടിഞ്ഞാട്ട് വായും തോണികൾ. ഒന്നേ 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 തുഴവായുന്നു, ഒന്നേ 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 പുഴപാടുന്നു. ശരിക്കും ഓണപ്പാട്ട് എന്ന് പറഞ്ഞ് ഓണാഘോഷത്തിൽ എപ്പോഴാണ് അങ്ങനെ ഒരു പാട്ടുകൾ ഉണ്ടാകുന്നത്? ഓണസമയത്ത്, ഓണക്കാലത്ത് ഉണ്ടാക്കുന്ന ഓണപ്പാട്ടുകൾ, ഓണസംബന്ധമായ കാര്യങ്ങളാണ് ഈ കവിതയിൽ വരുന്നത്. അപ്പോൾ സിനിമയിലൊക്കെ അങ്ങനെ നോക്കുമ്പോൾ വളരെ കുറവേ ഉള്ളൂ. അതെ. അർജുൻ മാഷ് ഒരു പാട്ട് വളരെ ഹിറ്റാണ്, വാണിയമ്മ പാടിയുള്ള തിരുവോണപ്പുലരുത്. തിരുമുൽക്കാഴ്ച. അതെ.
പിന്നെ അതുപോലെ തന്നെ സലീൽ ചൗധരിയുടെ ഓണപ്പൂവേ ഓണപ്പൂവേ പൂവിളി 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 ശരി എടുത്തു പറയാം. നമ്മൾ ഈ ഓണത്തിനൊക്കെ ചില ഫംഗ്ഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓണത്തിൻ്റെ പാട്ട് പാടാനില്ല എന്ന് പറയും. സിനിമാ പാട്ടായിട്ട് വരുമ്പോൾ വളരെ കുറവാണ്. പക്ഷേ മറ്റുള്ള പാട്ടിലെ തരംഗിണിയുടെ ഒക്കെ ഒരുപാട് രവീന്ദ്ര മാഷൊക്കെ ഒരുപാട് ഓണപ്പാട്ട് പിന്നെ എം എസ് വിയുടെ യൂസഫ് അലിയും എം എസ് വിശ്വനാഥൻ ചെയ്തിട്ടുള്ള സൂപ്പർ ഹിറ്റുകളാണ്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അത് അങ്ങനെ ആർക്കും ആ ഒരു കാലഘട്ടം ഓർക്കാൻ മാത്രമേ പറ്റൂ. പിന്നെ അങ്ങനെയുള്ള കാലം ഇനിയിപ്പോൾ ഉണ്ടാവും നമുക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ഇതേ മനസ്സും എല്ലാവർക്കും വരട്ടെ. ഇനി ആയാൽ നല്ലതല്ലേ. ഇപ്പം ഏതെങ്കിലും ഒരു ഓണപ്പാട്ട് കുറച്ച് ലൈൻസ് ഓർത്തിട്ട് നമുക്കൊന്ന് പാടാൻ പറ്റുമോ? ഓർക്കസ്ട്രയുടെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് ഓർമ്മിക്കാൻ ഓമനിക്കാൻ എന്ന് പറയുന്ന അങ്ങനെ ആ പേരിൽ ഒരു ആൽബം ഇറങ്ങിയിരുന്നു. രമേശ് നായർ ഞാൻ കൂടി തരംഗി ചെയ്താ. അപ്പം അതിൽ ദാസേട്ടൻ പാടിയൊരു പാട്ട്, ഓണത്തുമ്പികൾ പാടും പുഴയോരം, ഓണത്തുമ്പികൾ പാടും പുഴയോരം, ഓടക്കുഴലൂതും കാറ്റിൻ കളിവേണം, ഓണത്തുമ്പികൾ പാടും പുഴയോരം, ഓടക്കുഴലൂതും കാറ്റിൻ കളിവേളം, ഓർമ്മതൻ പൊന്നൂഞ്ഞാലാടും ഓമനിക്കൻ പൂക്കൾ നിറഞ്ഞൊരു കൗമാരം, ഓർമ്മകൾ തൻ പൊന്നൂഞ്ഞാലും താഴ്വാരം, ഓമനിക്കൻ പൂക്കൾ നിറഞ്ഞൊരു കൗമാരം, ഓണത്തുമ്പികൾ പാടും പുഴയോരം, ഓടക്കുഴലൂതും കാറ്റിൻ കളിവേളം. പാട്ടിന്റെ പാലാഴി എന്ന് പറയുന്ന ഒരു ഓണപ്പാട്ട് ഒരു പത്ത് പാട്ട് ചെയ്തിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഞാൻ ഒരു പാട്ട് ജയചിത്രൻ പാടിയതാണ്. ഏട്ടൻ പാടിയ ഒരു പാട്ട് നാലുവരി ഓണപ്പാട്ടിനുടുക്കുമായി പാണം വാതിലിൽ മുട്ടി വിളിച്ചില്ല, പടിവാതിലിൽ മുട്ടി വിളിച്ചില്ല, ഓണപ്പാട്ടിനുടുക്കുമായി പാടും വാതിലിൽ മുട്ടി വിളിച്ചില്ല, പടിവാതിലിൽ മുട്ടി വിളിച്ചില്ല, നാവോറു പാട പണ്ടേ പോലെ പുള്ളുവരാരും വന്നിൽ ഉള്ളിലെ പുള്ളോർ കുടം തേങ്ങി ഉള്ളിലെ പുള്ളോർ കുടം തേങ്ങി, ഓണപ്പാട്ടിനുടുക്കുമായി പാടും വാതിലിൽ മുട്ടി വിളിച്ചില്ല, പടിവാതിലിൽ മുട്ടി വിളിച്ചില്ല. ഈ പാട്ടുകളൊക്കെ നമ്മൾ ഒരുപാട് കാലം പുറകിലേക്ക് കൊണ്ടുപോകും അല്ലേ? നമുക്ക് ഒരുപാട് കാലങ്ങൾ പുറമേ നമ്മൾ പിന്നിലേക്ക് കൊണ്ടുപോകും. ഈ ഓണനാളിൽ നമ്മുടെ മറ്റൊരു അതിഥിയായി എത്തിയിട്ടുള്ളത് നമുക്കെല്ലാം പ്രിയങ്കരിയായ നമ്മുടെ ഗായിക ശ്രീമതി ബി അരുന്ധതി. സംഗീത സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ഞാൻ ശ്രീമതി അരുന്ധതിയെ സ്വാഗതം ചെയ്തുകൊള്ളട്ടെ. അരുന്ധതിയുടെ ഓർമ്മയില്ല ഒരു ഓണം, ചെറുപ്പകാലത്തെ ഓണത്തെ പറ്റി പറയാനാണ് എല്ലാവരും പറയുമ്പോഴും അത് ഒരുപാട് വാചാലമാവും, അല്ലെങ്കിൽ നമുക്ക് അത്തരം അനുഭവങ്ങൾ കേൾക്കാനും ഒരു ഭയങ്കര സുഖം ഉണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും. എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഓണം അത്തപ്പൂ ഇടുമായിരുന്നു, പൂ പറിക്കാൻ പോകുന്ന അങ്ങനെയൊക്കെ ഞാൻ ശരിക്കും അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് രാവിലെ എണീറ്റ് നേരത്തെ എണീറ്റെങ്കിലും പൂവൊന്നും കിട്ടില്ല. അപ്പം നേരത്തെ എണീറ്റ് തലേ ദിവസം കുറച്ച് പൂ പറിച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കും. പിന്നെ പൂവൊക്കെ പറിച്ച് കൊണ്ടുവന്ന് ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ വീടുണ്ട് വളരെ ക്ലോസായിട്ട്, അവരുടെ വീട്ടിൽ അത്തപ്പൂ ഇടുക. രാവിലെ ഇപ്പോൾ കാപ്പുപൊടി ഒന്നുമില്ല, മുഴുവൻ ഇതാണ്. ഏറ്റവും ഭംഗിയായിട്ട് അവിടെ അഞ്ചാറ് വീടുകളിങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ ആയിരിക്കണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ പൂവിടുക, പിന്നെ അടുത്ത ദിവസത്തേക്ക് പൂ പറിക്കുക. കളി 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 തന്നെയാണ്. സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ മാർക്കോ പരീക്ഷ കഴിഞ്ഞോ മാർക്കോ അതിനെപ്പറ്റി ചിന്തയില്ല. ഇങ്ങനെ ഭയങ്കരമായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉൾക്കൊള്ളുന്ന നമ്മൾ
എന്താണ് പേഴ്സണലായിട്ട് പങ്കെടുക്കുന്ന ആഘോഷമാണ്. ഇപ്പം നമ്മളൊന്നും അങ്ങനെയൊന്നും പങ്കെടുക്കുന്നില്ലല്ലോ. ഇപ്പം നമ്മൾ അല്ലേ അല്ലേ മാഷേ, നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ല. ആ ഇപ്പം നമ്മൾ ഓണാഘോഷം എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഞങ്ങളുടെ കോളേജിൽ, ഞാൻ കൊല്ലത്താണല്ലോ വർക്ക് ചെയ്യുന്നത്, കോളേജിൽ ഓണപ്പാട്ട് മത്സരം അല്ലെങ്കിൽ അത്തപ്പൂ മത്സരം പിന്നെ അങ്ങനത്തെ മത്സരങ്ങളൊക്കെ മെക്കാനിക്കലായിട്ട് ഇങ്ങനെ നടത്തും. അത് കഴിഞ്ഞാൽ നമ്മൾ വീടുകളിലായി, പിന്നെ ടി വി നോക്കലായി, ബന്ധുക്കളാരും അടുത്തുള്ളവരൊക്കെ വരുന്നല്ലാതെ അങ്ങനെയൊന്നുമില്ല. വീടുകളിലൊക്കെ ഒരുപാട് ഗസ്റ്റ് റൂമുകളുണ്ട്, പക്ഷേ ഗസ്റ്റ് പണ്ട് ഗസ്റ്റ് റൂം ഉണ്ടായിരുന്നില്ല ഒരു വീട്ടിൽ. കൂട്ടുകുടുംബമൊക്കെ ആണെങ്കിൽ നമ്മുടെ കോ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ബ്രദേഴ്സും അവർ ഫാമിലി ആയിട്ട് നമ്മൾ തന്നെ പിന്നെ കുക്ക് ചെയ്യുക, നമ്മൾ തന്നെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുക. ആ ഒരു നമ്മൾ തന്നെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വാംത്ത് അല്ലെങ്കിൽ ആ ഒരു അല്ലേ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം നിറവും പിന്നെ ഉണ്ടാവണത്. ഇതിപ്പോ അതിലെന്താ കാര്യം, കടയിൽ ഇങ്ങനെ കിട്ടി വാങ്ങി നമ്മൾ അതുപോലെ ചെയ്യുന്ന എന്നും അത് തന്നെയാ ചെയ്തോണ്ടിരിക്കുന്നത്. ആ അതെ, ഓണത്തിന്റെ അന്നൊക്കെ ചില സ്ഥലങ്ങളിൽ അത് വിൽക്കുന്നവർക്ക് ക്യൂ നിൽക്കുന്നതാണ്. മുൻകൂട്ടി വീട്ടുകളിലൊക്കെ കൂപ്പൺ കൊണ്ടുവന്നു തരും, 2 ലിറ്റർ പാൽപ്പായസം. പിന്നെ അതുപോലെ ഇപ്പൊ കുക്കിംഗ് എന്ന് പറയണത് തന്നെ സ്ത്രീകളെ സംബന്ധിച്ചോളം അല്ലേ, നാടൻ കുക്കിംഗ് എന്ന് പറയണത് ശരിക്കും വലിയ നല്ലൊരു ആസ്പെക്ട് ആണ് അറിയുന്നത്. എനിക്ക് നല്ലോണം ഇഷ്ടമാണ് കുക്കിംഗ്, ഭയങ്കര താല്പര്യമാണ്. ഭക്ഷണം ഉണ്ടാക്കാനും കഴിക്കാനും ഇഷ്ടമാണ്, അത് കണ്ടാൽ തന്നെ അറിയാല്ലേ. കഴിക്കാൻ ഇഷ്ടമാണ്, ലിമിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇപ്പൊ തന്നെ നമ്മുടെ സിസ്റ്റേഴ്സിനെയും ബ്രദേഴ്സിനെയും കുട്ടികളെ തമ്മിൽ പോലും യാതൊരു ബന്ധവുമില്ലല്ലോ. എവിടെ നിന്ന് തുടങ്ങി നമുക്ക് അത് നഷ്ടപ്പെടാം? തീർച്ചയായിട്ടും. അല്ലെ, നമുക്കിപ്പോ ഈ നമ്മൾ ക്യൂ നിന്ന് പോയി വാങ്ങിക്കുന്ന അടപ്രഥമനോ പ്ലാസ്റ്റിക്കിന്റെ വാഴയിലോ ഒക്കെ ആവാം, നമുക്ക് കുറെ ആളുകളുണ്ടെങ്കിൽ. പിന്നെ ഇപ്പൊ കുറച്ചൊരു ബെറ്റർ ആയിരുന്നു കുടുംബയോഗം എന്നൊക്കെ പറഞ്ഞ് ചിലർ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു ആസ്പെക്ട് ആണ്. ഈ നാത്തുമാരൊക്കെ ആയിട്ട് പിന്നെ കൂടി എല്ലാരും കുക്കിങ്ങും ഭക്ഷണം മാത്രമല്ല, അന്ന് പാട്ടുകളൊന്നുമില്ലേ? പാട്ടൊക്കെ പാടുവാ? പാട്ടൊക്കെ പാടാറുണ്ട്. പാട്ടിന്റെ കാര്യം പറഞ്ഞാല് സ്ത്രീകള് മുഴുവനെ അല്ല, എന്റെ എന്റെ കാര്യം കസവേഷ്ടി കൊടുത്ത് ഇങ്ങനെ ഓണക്കളി ഓണത്തിന് ഓർമ്മക്കിനെ ഞാൻ കൊടുത്തത്. അത് പതിവുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. തിരുവാതിരക്കളി എന്ന് പറയില്ല, അങ്ങനെയുള്ള തരത്തിലുള്ള ഓണക്കളി, അതൊക്കെ നിറയെ സ്ത്രീകൾ എല്ലാവരും ചേർന്ന് ആഹാരം കഴിച്ചതിന് ശേഷം എല്ലാ വീട്ടിലും വീട്ടുകാരും ഒരു വീടിന്റെ മുറ്റത്ത് എല്ലാവരും ചേർന്ന് ഇങ്ങനെ കൂടും. ആ ഓണ ദിവസങ്ങൾ മുഴുവൻ ഇങ്ങനെ എല്ലാവരും വന്ന് ചേരും. എന്തൊരു രസമാണത്. ആദ്യമായിട്ട് വേദിയില്ലെന്നാണ് പാടുന്നത്? സ്കൂളിലാണോ? സ്കൂളിലാണ്, സ്കൂളിലെ കോമ്പറ്റീഷന്. 5th സ്റ്റാൻഡേർഡിലൊക്കെ ഞാൻ പാടുന്നു കോമ്പറ്റീഷനൊക്കെ. പിന്നെ ഉത്തര സ്വയംവരെയൊക്കെ അന്ന് ഫീമെയിൽ മെയിൽ അതെ ഇടയ്ക്ക് പക്ഷെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഫീമെയിൽ സോങ്സ് മാത്രമേ പാടാറുണ്ടായിരുന്നു. അതെ, അപ്പോൾ പിന്നെ ലൈറ്റ് മ്യൂസിക് ഒക്കെ പാടുമായിരുന്നു. എന്നാലും എപ്പോഴും ഒരിക്കലും ഞാൻ ഇത് പാടിയത് ഞാൻ ഓർക്കുന്നു. അതുപോലെ കായാമ്പൂ ഫീമെയിൽ വോയിസിൽ ഞാൻ കേട്ടിട്ടില്ല, ഒന്ന് പാടിക്കാം. ഉത്തര സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. കാഞ്ചനക്കസവുള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചെയും അമ്പുമായി വന്നിരുന്നു. എന്താണ് അങ്ങനെ ഈ ഉത്തരാസ്വയംവരം സെലക്ട് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു? കാലിബർ തെളിയിക്കുന്ന ഒരു പാട്ട്, വളരെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഒന്നുമല്ല. ആ ഇത് നന്നായിട്ട് പാടിയാൽ പാട്ട് അറിയുന്ന ഒരാളാണെന്ന് തോന്നുന്നു. ആ പ്രൈസ് കിട്ടി. ഇന്നിപ്പം ശരി പാട്ട് പഠിപ്പിക്കുന്നില്ലേ? ആ ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുന്നു. പാട്ടിനോട് താല്പര്യം കാണിക്കുന്ന കുട്ടികളുടെ എണ്ണവും കൂടി വരുന്നു, ആ പാട്ട് പഠിക്കുന്ന കുട്ടികളുടെ ടാലന്റും കൂടി കൂടിയാണ് വരുന്നത്. തീർച്ചയായിട്ടും. പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത് എത്ര, ഈ പഴയ കാലത്തെ പാട്ടുകൾ എന്ന് പറഞ്ഞ് തരംതിരിക്കാതെ നല്ല പാട്ട് കേൾക്കാനുള്ള അവസരം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഉത്തരം എന്നുള്ള പാട്ടില് എല്ലാ സോങ്സ് പാടിയിട്ടുണ്ട്. ഓ
ഓണനാളിൽ നമ്മുടെ ഈ വേദി പങ്കിടാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. യാതൊരു വിശേഷങ്ങളും ആവശ്യമില്ലാത്ത നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ പ്രിയ ഗായകൻ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ശ്രീ മാർക്കോസ്. പാട്ടുപാടുന്ന ആളുകളുടെ കൂട്ടത്തിൽ, ഗായകന്മാരുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളാണ് മാർക്കോസ്. അതായത് എൻ്റെ തുടക്കകാലത്ത്, ഞാൻ സിനിമയിൽ വന്ന് തുടങ്ങിയ കാലത്ത് തന്നെ ഞാൻ മാർക്കോസ്. നമ്മൾ ഒരുപക്ഷെ സിനിമയിലല്ല, അതിനു മുമ്പ് വേദികളിൽ മിമിക്രി ഞങ്ങളുടെ ഗാനമേളയിൽ, പിന്നെ സിദ്ദിഖ്, പിന്നെ നമ്മുടെ ഡയറക്ടർ സിദ്ദിഖ്, ലാല് ജയറാം, അങ്ങനെയൊക്കെ ജയറാം ഇവരെല്ലാം കൂടെ ഉള്ള വേറൊരു ടീം. അപ്പോൾ മിക്ക ഉത്സവപ്പറമ്പിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ചിട്ടുണ്ട്, അങ്ങനെ ഉള്ള അടുപ്പമാണ്. പക്ഷെ ഒരു വേദിയിൽ ആദ്യമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് വരികയാണ്. അപ്പോൾ അത് നമ്മുടെ സംഗീത സമാഗമത്തിൽ അത് വലിയ സന്തോഷമുള്ള കാര്യം. തീർച്ചയായിട്ടും ഒരു വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ സംഗീത സമാഗമത്തിൻ്റെ ഒരു വിഷയം നമ്മുടെ ഓണവും ഓണത്തിൻ്റെ ഓർമ്മകളും ഓണപ്പാട്ടുകളും ഒക്കെയാണ്. അപ്പോൾ മാർക്കോസിൻ്റെ ഓണത്തിൻ്റെ ഓർമ്മകളിൽ നിന്ന് ആവട്ടെ തുടക്കം അല്ലേ. ഓണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ മനസ്സിലും, പ്രത്യേകിച്ചും ആ കുഞ്ഞുന്നാളിൽ എനിക്ക് തോന്നുന്ന ആദ്യത്തെ അവധി കിട്ടുന്നതാണ്. അതെ, ഞങ്ങളൊക്കെ നാട്ടിൽ എന്ന് പറയുന്നത് അവധി ഓണപ്പൂട്ടെന്നാണ് പറയുന്നത്. സ്കൂൾ പൂട്ടുകയാണല്ലോ ചെയ്യുക, ഓണപ്പൂട്ടെന്നാണ് അവിടെ പറയുന്നത്. ഓണാവധിയും ഓണം വെക്കേഷനൊക്കെ ഇപ്പം വന്നതാണ്, ഞങ്ങളൊക്കെ ഓണപ്പൂട്ട് തുടങ്ങിയെന്നാണ് പറയാം. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എനിക്കൊന്ന് എൻ്റെ അച്ഛൻ അന്ന് ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയമാണ്. എനിക്കൊരു 2-3 വയസ്സൊക്കെ ഉള്ളപ്പോൾ 59-60 ആ കാലഘട്ടത്തിലെ കാര്യം ഞാൻ പറയുന്നത്. അപ്പം അന്നത്തെ ഒരു ഓണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ ഇങ്ങനത്തെ വലിയൊരു ആഘോഷമായിട്ടുള്ള ഓണമൊന്നുമില്ല, അവധി കിട്ടും. അപ്പോൾ അന്നൊക്കെ ഒരു വീട് എന്ന് പറയുന്നത് ഒരു എങ്ങനെ പോയാലും ഒരു 10-30 സെൻറ്റിനകത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ആ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാവും, അടുത്ത വീട്ടിൽ പൂക്കൾ കാണും. അപ്പോൾ വീടിൻ്റെ മുറ്റത്തുള്ള പൂക്കൾ പറിച്ച് എന്തെങ്കിലും കാണിച്ച് എൻ്റെ, നമുക്ക് അറിയത്തില്ല പൂക്കളം വെക്കാനും ഒന്നും അറിയത്തില്ല, പക്ഷെ എന്തെങ്കിലും വട്ടം മറിച്ച് അവിടെ ഇവിടെയൊക്കെ പൂവൊക്കെ വെക്കുക. അടുത്ത വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി ചെയ്യുക, എല്ലാ പിള്ളേരും കൂടെ വിളിച്ച് ഇവിടെ കൊണ്ടുവരിക. അങ്ങനെ ഒരു ആഘോഷം അങ്ങനെയായിരുന്നു. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഇന്നത്തെ പോലെ ഓണം ആണ്, എന്നാൽ പിന്നെ നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ പൊക്കളയാം, അല്ലെങ്കിൽ ഏതെങ്കിലും മൂന്നാറിൽ പോവാം, അങ്ങനെയുള്ളൊരു ആഘോഷം ഉണ്ടായിരുന്നില്ല. പിന്നെ ആ അവധിക്ക് നമ്മൾ വീടുകൾ സന്ദർശിക്കും. ഈ പറഞ്ഞ പോലെ എൻ്റെ കുടുംബം എന്ന് പറഞ്ഞത് തിരുവല്ല നിരണമാണ്, അപ്പോൾ കുട്ടനാടാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം കുളങ്ങളുണ്ട്, പുഴയുണ്ട്, ഒരു പമ്പ ആറുണ്ട്, വയലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മുറ്റത്തൂടെ കൂടി നടക്കുക, വരമ്പത്തൂടെ ഓടുക, ഇതൊക്കെയായിരുന്നു അന്നത്തെ ഒരു ഓണക്കളി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഒരു ഓർമ്മകളെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ തറവാട്ടിലേക്ക് പോകല്ലേ, അല്ലെങ്കിൽ അമ്മയുടെ അച്ഛൻ്റെ വീടുകളിലേക്ക് ഒരുപാട് കസിൻസും അവധി കിട്ടുക, ഇവിടെ എല്ലാം പോവുക, എല്ലാവരും കാണുക, ആ ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ കസിൻസുമായിട്ട് ഇങ്ങനെ നടക്കുക, അതൊക്കെയാണ് അന്നത്തെ. എനിക്ക് മീൻ പിടിക്കുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ള പരിപാടികൾ. എൻ്റെ ഒരു ഓർമ്മയിൽ അങ്ങനെയാണ് അന്നത്തെ ഓണം. ഇപ്പം എങ്ങനെയാണ് ചെയ്യുന്നത്? ഇപ്പോഴത്തെ ഓണത്തിന് ഇപ്പോഴത്തെ ഓണം എന്ന് പറഞ്ഞാൽ, ഇപ്പം എൻ്റെ മക്കളൊക്കെ വന്നു, അപ്പോൾ അവരുടെ ഫ്രണ്ട്സിൻ്റെ രീതികളുണ്ട്. അപ്പോൾ അവർ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് സിംഗപ്പൂർ പോയി, നമുക്കെവിടെയെങ്കിലും പോകണം, അല്ല നമുക്ക് അപ്പം നമുക്ക് മൂന്നാർ പോയി, മൂന്നാറൊന്നും പോകണം, നമുക്ക് എവിടെ പറ്റുമെങ്കിൽ ഇംഗ്ലണ്ട്, ഇതൊക്കെയാണ് പാസ്പോർട്ട് കാണിച്ചിട്ടുള്ള പോക്കും, ഇതൊക്കെയാണ് അവരുടെ ഒരു കൺസെപ്റ്റ്. കാരണം അവർ കാണുന്നത് അവരെക്കാൾ പിന്നെ ലെവലിലുള്ള കുട്ടികളാണ് അവരുടെ കൂടെ പഠിക്കുന്നത്. അപ്പം അവരുടെ അച്ഛനും അമ്മയൊക്കെ ചിലപ്പോൾ പുറത്തായിരിക്കും. അല്ല, കുട്ടികൾക്ക് അതേ അറിയുള്ളൂ, നമ്മുടെ ഒരു പിന്നെ ഏജ് വേറെയാണല്ലോ. ഇപ്പം നമുക്കൊക്കെ അന്ന് ഇപ്പം ഈവൻ ഞാൻ ആദ്യം പാടാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയത് 10 രൂപയാണ്. അപ്പം ഇന്ന് ഈ 10 രൂപ എന്ന് പറയുമ്പോഴത്തേക്കും 10 രൂപയേ ഉള്ളു എന്നുള്ള ആ, എന്നാൽ അന്നത്തെ ആ പൈസയുടെ വാല്യൂ ഇന്നത്തെ കുട്ടികൾക്ക് അറിയില്ല. അത് മൊത്തത്തിൽ ഞാൻ പറയുക, ഇപ്പം എൻ്റെ മക്കളെന്നുള്ളതല്ല, ആ ഈ ഏജ് ഗ്രൂപ്പിൽ വരുന്നവർക്കൊന്നും പൈസയുടെ വാല്യൂ അറിയില്ല. കാരണം ഇന്നിപ്പോൾ അവർ വരുമ്പോൾ നിറച്ച് പൈസ കിട്ടുന്നു, അതിപ്പം അച്ഛനായാലും അമ്മയ്ക്കായാലും സ്വന്തമായാലും ഒക്കെ. ഇന്നിപ്പോൾ ഐ ടി ഒക്കെ പാസ്സായി ഇറങ്ങുന്ന കുട്ടികൾക്ക് 25,000, 20,000, 30,000 ഒക്കെ ശമ്പളമാണ്. അപ്പം നമ്മളൊക്കെ അങ്ങനെയല്ല വന്നത്. മാർക്കോസിലെ ഒരു പാട്ടുകാരൻ ആദ്യം തിരിച്ചറിഞ്ഞത് ആരാണ്? ആദ്യം തിരിച്ചറിഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ എൻ്റെ വീട്ടിൽ തന്നെയാണ്, വീട്ടുകാരുടെ ഇടയിൽ തന്നെയാണ്, കുടുംബസ്ഥരുടെ, ഈ കുടുംബക്കാരുടെ ഇടയിൽ, പിന്നെ എൻ്റെ ഫ്രണ്ട്സ് സ്കൂളിൽ പഠിക്കുമ്പോൾ ലെഷർ ടൈമിലൊക്കെ ഇരുന്ന് പാടും. അങ്ങനെയാണ് ഇപ്പം പാടും സാറേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എന്നെ കൊണ്ട് ആദ്യമായിട്ട് നിർബന്ധിച്ച് പിന്നെ സ്കൂളിൽ പാടിക്കുന്നത്. അതായത് എൻ്റെ കൂടെ പഠിച്ച പലരും ഇന്ന് സിനിമയിലെയും അന്നും സിനിമയിലും, ഇപ്പം ജിജോ നവോദയ അപ്പച്ചൻ്റെ മകൻ എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച, ഇന്നത്തെ പ്രൊഡ്യൂസർ ഔസേപ്പച്ചൻ അവൻ എൻ്റെ കൂടെ പഠിച്ച,
തൊട്ടടുത്തിരുന്ന് പഠിച്ച ഒരുപാട് പേരെ സിനിമ സുരേഷ് ഗോപി മുകേഷ് ഞങ്ങളൊക്കെ ഒരു ബാച്ചാ കൊല്ലത്ത് അതെ അപ്പം ഇങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് സി ബി മലയിൽ എൻ്റെ ഒരു രണ്ട് ക്ലാസ് സീനിയർ ആണെന്ന് തോന്നുന്നു ഞാൻ ഫാത്തിമയിലായിരുന്നു മുകേഷ് എസ് എൻ ഒരു ബാച്ചായിരുന്നു ഞാൻ പ്രീ ഡിഗ്രിക്ക് ആയിരുന്നു മുകേഷും പ്രീ ഡിഗ്രിക്ക് ആയിരുന്നു ഞാൻ അരുന്ധതിയോട് ചോദിച്ചിരുന്നു ഇങ്ങനെ ആദ്യം പാടിയ ഒരു പാട്ട് മാർക്കസിനോട് ഞാൻ ചോദിക്കുന്നത് ആദ്യം കേട്ടൊരു പാട്ട് പറഞ്ഞു തീർച്ചയായിട്ടും ആദ്യം കേട്ടെന്ന് പറഞ്ഞു ഞങ്ങൾ അന്ന് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പിതാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ ഉള്ളൂർ ആണ് താമസിച്ചിരുന്നത് ഇന്നിപ്പോൾ അതൊരു വലിയൊരു സൂപ്പർ മാർക്കറ്റാണ് അന്നത് സലീം തിയേറ്റർ എന്ന് പറഞ്ഞൊരു തിയേറ്റർ ആയിരുന്നു ഉള്ളൂരല്ല സോറി കേശവദാസ് വരുത്ത് അത് കഴിഞ്ഞ് അത് കൽപ്പന തിയേറ്ററായി ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ അതിലെ വന്നപ്പോൾ അത് വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് അപ്പോൾ അവിടെ അതിൻ്റെ തൊട്ടപ്പുറത്തിരുന്ന വീടാണ് ഞങ്ങൾ താമസിച്ചിരുന്നത് അപ്പോൾ ഈ അന്ന് ഈ ഇതിൻ്റെ മേലെ അങ്ങോട്ടും ഇങ്ങോട്ടും കോളാമ്പി വെച്ചിട്ട് പാട്ടുള്ള പാട്ടുണ്ടാവും അപ്പോൾ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യം കേൾക്കുന്നത് ശകുന്തളയിലെ പാട്ടുകളാണ് ശംഖുപുഷ്പം പ്രിയതമ പ്രിയതമ അതെ അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ പാടുമായിരുന്നു ഈ കൊളാമ്പി കൂടെ മാറ്റണിക്ക് വെക്കും ഫസ്റ്റ് ഷോയ്ക്ക് വെക്കും സെക്കൻഡ് ഷോയ്ക്ക് വെക്കും അപ്പോൾ അതിൻ്റെ കൂടെ പാടും അങ്ങനെ ആയിരുന്നു തുടക്കം അതിൻ്റെ കൂടെ കേട്ടില്ലെങ്കിലും ഇന്ന് മാർക്കോസ് ശംഖുപുഷ്പം പാടുന്ന കേൾക്കാൻ നമുക്കൊരു കൊതിയുണ്ട് തീർച്ചയായിട്ടും ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും ശാരദ സന്ധ്യകൾ മരപുരിഞ്ഞൊറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും ശാരദ സന്ധ്യകൾ മരപുരിഞ്ഞൊറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും ശകുന്തളേ ശകുന്തളേ ഇത് ആദ്യം കേട്ട പാട്ടിനെ കുറിച്ചാണ് ഇപ്പം ചോദിച്ചത് നമ്മൾ ആദ്യം കേട്ട് തീർച്ചയായിട്ടും ശകുന്തളയെ കുറിച്ച് ഓർമ്മ വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വേറെ മറ്റു പലതും ഒക്കെ ഓർമ്മ വരും അല്ലേ ആ പാട്ടുകൾ കേൾക്കുമ്പോഴും തീർച്ചയായിട്ടും ഈ പാട്ടുകൾ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ ഓർക്കാനുണ്ടാവും പെട്ടെന്ന് മാർക്കസിനോട് ഞാൻ ചോദിക്കുകയാണ് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഏത് പാട്ട് ഓർമ്മ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഒരു വേദിയിൽ പാടി സമ്മാനം വാങ്ങിച്ചൊരു പാട്ടുണ്ട് ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ ഇവിടം വൃന്ദാവനമാക്കൂ ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്ദരാത്രി എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ ഇവിടം വൃന്ദാവനമാക്കൂ ഒഴുകുമി വെണ്ണില പാലരുവി ഒരു നിമിഷം കൊണ്ടൊരു യമുനയാക്കൂ പ്രേമോദയങ്ങളിൽ മെയ്യോടു ചേർക്കുമൊരു മായാമുരളിയാക്കൂ എന്നെ നിൻ മായാമുരളിയാക്കൂ ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്ദരാത്രി എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ ഇവിടം വൃന്ദാവനമാക്കൂ ഞാനത് പാടുന്നത് ശ്രദ്ധിച്ച എന്താ വെച്ചാൽ ഞാനും ഇങ്ങനെ അറിയാം നോക്കിയപ്പോൾ തന്നെ അങ്ങ് പാടുകയാണ് ആ പാട്ടിൻ്റെ ഇതാണ് കുറേ കഴിയുമ്പോൾ ഞാനും അങ്ങ് പാടും നമുക്ക് ഇന്നത്തെ
ഈ പഴയ പാട്ടുകൾ പലതും നമുക്ക് ഓർമ്മയുണ്ട്, അറിയാതെ പാടി ബീജി വരെ നമുക്ക് ഓർമ്മയുണ്ട്. ഇന്നത്തെ പല പാട്ടുകളും നമുക്ക് ഓർമ്മ നിൽക്കുന്നില്ല. പാടിയത് തന്നെ ഞാൻ പാടിയതാണോന്ന് പിന്നെ ഓർത്താല് നടക്കുള്ളൂ. നമ്മൾ ഇതിന് മുമ്പ് സമാഗമം നടത്തിയിരുന്നപ്പോൾ ദാസേട്ടൻ്റെ സമാഗമം ഉണ്ടായിരുന്നു. അപ്പോൾ ദാസേട്ടൻ്റെ സമാഗമത്തിന് ഗസ്റ്റായിട്ട് ദക്ഷിണാമൂർത്തി സ്വാമി അവരൊക്കെ ഇങ്ങനെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ദാസേട്ടനോട് മറ്റേ പാട്ടിനെ പറ്റി ചോദിക്കും. ദാസേട്ടനെ പറ്റി അപ്പോൾ ദാസേട്ടൻ ആ പാട്ട് പാടാം ഒന്ന് പാടുമെന്ന് പറയും. ദാസേട്ടനത് പാടും. അപ്പോൾ ഞാൻ ദാസേട്ടൻ പറഞ്ഞ് എനിക്ക് ഞാൻ ഭയങ്കര ഭാഗ്യവാനാണെന്ന് തോന്നത്തക്ക ഒന്നും എനിക്കങ്ങനെ കിട്ടിയതായിട്ട് എനിക്ക് തോന്നിയിട്ട്. ഒഫ്കോഴ്സ് ഞാൻ സിനിമയിൽ വരാൻ ഒരുപാട് ആഗ്രഹിച്ചാണ്, സിനിമയിൽ വന്നു, സിനിമാ നടനായി അറിയപ്പെടുന്നു, അതൊക്കെ ഭാഗ്യം തന്നെയാണ്. എന്നാലും എനിക്ക് എൻ്റെ ഭാഗ്യം കൊണ്ടത് കിട്ടിയതാണ് എന്ന് പറയുന്നത് എനിക്കങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഞാനൊരുപാട് ആഗ്രഹിച്ച് അല്ലെങ്കിൽ ഞാൻ ഒരുപാട് പുറകെ നടന്നിട്ടൊക്കെയാണ് പല കാര്യങ്ങളും നടന്നിട്ടുള്ളത്. ഞാൻ അക്ഷരാർത്ഥത്തിൽ ഭാഗ്യവാനാവുന്നത് ഇപ്പോഴാണ്. ഞാൻ ആരോടാണ് ഇരുന്നിട്ട് പറയുന്നത് മറ്റേ പാട്ടുപാട് അപ്പോൾ സ്വാമിയുടെ നമ്മുടെ സ്വാമി ആ പാട്ട് എങ്ങനെയാണ് ദാസേട്ടനെ പഠിപ്പിച്ചത്, അപ്പോൾ സ്വാമി അത് പഠിപ്പിക്കണം ചെയ്തത്. ഞാൻ ഭയങ്കര ഭാഗ്യവാനായിട്ട് ഞാൻ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ആട്ടെ. ഞാനിപ്പോൾ മാർക്കോസിനോട് ആദ്യം പാടിയ പാട്ടുപാട് അത് ഓർത്ത പാട്ടുപാട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ അത് അങ്ങനെ ഒരു അവസരം ഉണ്ടാകും. ഇപ്പം ഞാൻ മാർക്കോസിനോട് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു 100 പാട്ട് പാടിക്കും ഞാൻ മാർക്കോസിനെ കൂടെ. ഇങ്ങനെ വന്നിരുത്തി പാടുമ്പോൾ ഞാൻ എൻ്റെ ആ ഭാഗ്യം ഞാൻ ഒന്നും കൂടെ മുതലാക്കിയാണ്. ഒരു ഓണപ്പാട്ടും കൂടെ പാടും മാർക്കോസ്. കീരം നിറയും നാട് ശിവേലികളുടെ കൂടെ മലയാളമെന്നൊരു നാട് അവിടെൻ്റെ മാശ്മര വീട് കേരം നിറയും നാട് ശിവേലികളുടെ കൂടെ മലയാളമെന്നൊരു നാട് അവിടെൻ്റെ മാശ്മര വീട്. ബിച്ചോടൻ എഴുതിയതാണ്, വിൽസൻ്റെ വിൽസൺ ഓഡിയോസ് ആണ് അതിൻ്റെ മാർക്കറ്റിങ്ങും മ്യൂസിക്കും വിൽസൺ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം ചെയ്ത വേറൊരു വർക്കുണ്ട്, അതും ബിച്ചോട്ടൻ്റെ ആണ്. മലയ വീണ മീട്ടി വരും കുഞ്ഞു തെന്നലേ നീ തുഴഞ്ഞു പാടി വരൂ കേരളോത്സവം പ്രജകൾ പോയ മാബലി തൻ ഗുരുകടാക്ഷമായി ദൂരെ നിന്നു മുഴുകി വരും പാട്ടു കേട്ടുവോ മലയ വീണ മീട്ടി വരും കുഞ്ഞു തെന്നലേ നീ തുഴഞ്ഞു പാടി വരൂ കേരളോത്സവം പ്രജകൾ പോയ മാബലി തൻ ഗുരുകടാക്ഷമായി ദൂരെ നിന്നു മുഴുകി വരും പാട്ടു കേട്ടുവോ മണിക്കുന്നുകളും തോടുകളും കായലോളവും കൂടണഞ്ഞു കൂട്ടുചേരും ഞങ്ങളുടെ വീട്ടിൽ മലയ വീണ മീട്ടി വരും കുഞ്ഞു തെന്നലേ നീ തുഴഞ്ഞു പാടി വരൂ കേരളോത്സവം പ്രജകൾ പോയ മാബലി തൻ ഗുരുകടാക്ഷമായി ദൂരെ നിന്നു മുഴുകി വരും പാട്ടു കേട്ടുവോ. ഇങ്ങനെയുള്ള സ്റ്റൈലുള്ള പാട്ടുകളായിരുന്നു ആ സമയത്തൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. ഇത്രയും പാട്ടുകൾ പറഞ്ഞ് പാടിച്ചതിൻ്റെ ഒരു സ്വാതന്ത്ര്യം കൂടി എടുക്കുകയാണ്. ഞാൻ എൻ്റെ ഉമ്മ മരിച്ചുപോയി. അപ്പോൾ വീട്ടിൽ മാർക്കോസ് ആദ്യമായിട്ട് വന്ന് കയറി ഉമ്മ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഡാലിയ പാടിയ ആളല്ലേ എന്നാണ് ചോദിച്ചത്. ആ അന്ന് ഈ ദൂരദർശൻ മാത്രമല്ലുള്ളൂ, നമുക്ക് ഇത്രയും ചാനലുകളില്ലല്ലോ. അപ്പം അന്ന് ടി വിയിലാകെ അപ്പോൾ ഈ പാട്ട് വരുമ്പോൾ ഉമ്മ വന്നിങ്ങനെ ടി വിയുടെ മുമ്പിലിരിക്കുകയാണ്. അത് അതുപോലെ എൻ്റെ ഉമ്മ പോലെ ഒരുപാട് അമ്മമാർ ആ പാട്ട് കേട്ടിട്ടുണ്ടാവും. ഉമ്മമാർ മാത്രമല്ല കൊച്ചുകുട്ടികൾ ഡാലിയ അങ്കിൾ അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. ഡാലിയ പാടിയ ആളെന്നുള്ള രീതിയിലായിരിക്കും ഡാലിയ ആ പാട്ടിനൊരു വല്ലാത്തൊരു നമ്മളെ വല്ലാണ്ട് പിടിച്ചെടുത്ത ഒരു പാട്ട്. ആ പാട്ടിന് നാലല്ലേ ജസ്റ്റ് വരികളൊക്കെ ചിലപ്പോൾ മാർക്കസ് മറന്നു പോയിക്കാണോ. ഡാലിയ പൂ ചൊരിഞ്ഞ പൊൻ പരാഗമൻ കിനാവിലാഗതമായി ഡാലിയ പൂ ചൊരിഞ്ഞ പൊൻ പരാഗമൻ കിനാവിലാഗതമായി പ്രേമമൈ നീ മനസ്സിലോ മനിക്കുമോർമകളിൽ രാഗസുധ തൂകി നിന്നു നിൽ നലല്ലലാനദമായി ഡാലിയ പൂ ചൊരിഞ്ഞ പൊൻ പരാഗമൻ കിനാവിലാഗതമായി. ഒരുപാട് നാളായി പാടിയിട്ട്. എനിക്ക് തോന്നുന്നു ഇത് 90s ആണ് മറ്റേ റെക്കോർഡ് ചെയ്തത്.
ഇനി നമുക്കൊരു ഒരു ഓണപ്പാട്ട്, ഒരു ഫുൾ ലെങ്ത് ഓണപ്പാട്ട്, ഫുൾ ലെങ്ത് ഓണപ്പാട്ട് നമ്മുടെ ഇന്നത്തെ ഈ ഓണാഘോഷം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി. നിൻ വരവും അതിമോഹമോടെ കാത്തു.